ഹലോ, പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കാരേജ് റിലീസ് ലിവർ. കാരേജ് റിലീസ് ലിവർ ആർ ഫിറ്റഡ് ബൈ ദി സൈഡ് ഓഫ് കാരേജ്. കാരേജിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് കാണുന്ന രണ്ട് ലിവറുകളാണ് കാരേജ് റിലീസ് ലിവർ. ടു ക്ലീൻ ദ നിക്കൽ പാർട്സ് ഓഫ് ദ റിലീസ് ലിവർ വി യൂസ് ചാമോയ്സ് ലെതർ. നമുക്കറിയാം, ഈ കാരേജ് റിലീസ് ലിവർ ഒരു നിക്കൽ പാർട്സാണ്. ടൈപ്പ് റൈറ്ററിൻ്റെ എല്ലാ നിക്കൽ പാർട്സുകളും നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ചാമോയ്സ് ലെതർ കൊണ്ടാണ്. ചാമോയ്സ് ലെതർ. ഓക്കെ. മാർജിൻ ബെൽ. ബെൽ ഈസ് ഫിക്സഡ് ബിഹൈൻഡ് ദി ടൈപ്പ് റൈറ്റർ. നമുക്ക് ടൈപ്പ് റൈറ്ററിൽ ഒരു ബെല്ലുണ്ടെന്ന് നമുക്കറിയാം അല്ലേ. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ റൈറ്റ് സൈഡ് മാർജിൻ എത്തുന്നതിന് മുൻപായിട്ട് നമുക്ക് ആ ബെല്ലിൻ്റെ റിങ് സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. ദ ബെൽ ഈസ് ട്രിഗേർഡ് വെൻ ദി ടൈപ്പിംഗ് പൊസിഷൻ ഈസ് ക്ലോസ് ടു ദി റൈറ്റ് സൈഡ് മാർജിൻ. വലതുവശത്തെ മാർജിൻ എത്തുന്നു എന്ന് കാണിക്കുന്ന ഒരു വാർണിംഗ് ബെല്ലാണ് മാർജിൻ ബെൽ എന്ന് നമ്മൾ പറയുന്നത്. ബെൽസ് റിംഗ് ഇൻ ദ ടൈപ്പ് റൈറ്റർ 5 സ്പേസസ് ബിഫോർ ദി റൈറ്റ് മാർജിൻ സ്റ്റോപ്പ്. വലത് മാർജിനിൽ എത്തുന്നതിനും 5 സ്പേസ് മുൻപായിട്ടാണ് നമ്മുടെ ബെല്ല് റിങ് ചെയ്യുന്നത്. ഹിറ്റ് കാരേജ് റിട്ടേണിംഗ് ലിവർ ആഫ്റ്റർ you are done typing the current word. If the word is long, we have to hyphenate it. നമുക്കറിയാം 5 സ്പേസിന് മുൻപായിട്ടാണ് നമ്മുടെ ബെല്ല് റിങ് ചെയ്യുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുന്നൊരു വേർഡ് ഒരു വലിയൊരു വേർഡാണെങ്കിൽ നമുക്ക് 5 സ്പേസിൽ അധികമുണ്ട്, 5 ലെറ്ററിനേക്കാൾ കൂടുതലുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വേർഡിനെ ഹൈഫനേറ്റ് ചെയ്യണം. അതായത് ഒരു വലിയൊരു വേർഡ്, കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞൊരു വേർഡാണ് നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബെല്ല് റിങ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വേർഡ് കംപ്ലീറ്റ് ആയിട്ട് അവിടെ ടൈപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ നമ്മൾ എന്ത് ചെയ്യണം? ആ വേർഡിനെ ഹൈഫനേറ്റ് ചെയ്യണം. അതായത് ആ ഒരു വേർഡ് പകുതി വെച്ചിട്ട് മുറിച്ച് ബാക്കിയുള്ള ലെറ്റർ അടുത്ത വരിയിലായിട്ടായിരിക്കണം നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഹൈഫനേറ്റ് എന്നാണ് പറയുക. ആ ഒരു വേർഡിനെ നമ്മൾ ഹൈഫനേറ്റ് ചെയ്യണം. ഇനി എന്താണ് മെയിൻ സ്പ്രിങ്? നമുക്കറിയാം, ടൈപ്പ് റൈറ്ററിൽ വളരെ അധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു ഭാഗമാണ് മെയിൻ സ്പ്രിങ്, അല്ലെങ്കിൽ അത് ഇരിക്കുന്ന ഭാഗമാണ് മെയിൻ സ്പ്രിങ് ഡ്രം. ഇതെവിടെയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്? എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇറ്റ് ഈസ് ലൊക്കേറ്റഡ് അറ്റ് ദി ഇന്നർ ലെഫ്റ്റ് ബാക്ക് സൈഡ് ഓഫ് ദി ടൈപ്പ് റൈറ്റർ. ടൈപ്പ് റൈറ്ററിൻ്റെ ഇന്നർ ലെഫ്റ്റ് ബാക്ക് സൈഡിലാണ് മെയിൻ സ്പ്രിങ് ഡ്രം ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഇൻ ദ ഡ്രം ദർ ഈസ് മെയിൻ സ്പ്രിങ് വിത്ത് ടെൻഷൻ. ആ ഒരു മെയിൻ സ്പ്രിങ്ങും അതിൻ്റെ കൂടെ, അതായത് ആ ഒരു മെയിൻ സ്പ്രിങ്ങിന് ഒരു ടെൻഷൻ കൂടിയുണ്ട്. ദ മെയിൻ സ്പ്രിങ് ടെൻഷൻ ഈസ് അതർവൈസ് കോൾഡ് കാരേജ് ടെൻഷൻ. നമുക്ക് ടൈപ്പ് റൈറ്ററിൽ 2-3 ടെൻഷനുകൾ പഠിക്കാനുണ്ട്. അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടെൻഷനാണ് മെയിൻ സ്പ്രിങ് ടെൻഷൻ അല്ലെങ്കിൽ കാരേജ് ടെൻഷൻ. ദ കാരേജ് മൂവ്സ് ഫ്രം റൈറ്റ് ടു ലെഫ്റ്റ് ഡ്യൂ ടു ദിസ് ടെൻഷൻ. ദർ ഇസ് നോ മെയിൻ സ്പ്രിങ് ഇലക്ട്രിക് ടൈപ്പ് റൈറ്റർ. ഇലക്ട്രിക് ടൈപ്പ് റൈറ്ററിൽ മെയിൻ സ്പ്രിങ് ഇല്ല, കാരണം അത് ഇലക്ട്രിക്കലി വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ കാരേജ് അങ്ങനെയാണ് മൂവ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ടൈപ്പ് റൈറ്ററിൽ നമുക്ക് മെയിൻ സ്പ്രിങ് ഉണ്ട്. അതിൻ്റെ ടെൻഷൻ മൂലമാണ് നമ്മുടെ കാരേജ് ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യുന്നത്. ഇനി എന്താണ് നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ ഹൃദയഭാഗം എന്നറിയപ്പെടുന്നത് മെയിൻ സ്പ്രിങ് ആണ്. ഓക്കെ. ടൈപ്പ് റൈറ്ററുമായി ബന്ധപ്പെട്ട PDF നോട്ടുകൾക്കായി ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ടൈപ്പ് റൈറ്ററിൻ്റെ അടുത്ത ഭാഗങ്ങളുടെ ക്ലാസ്സുമായി ഉടനെ തന്നെ കാണാം. താങ്ക്